നമ്മൾ സാധാരണ നാട്ടുമ്പുറത്തൊക്കെയുള്ള കടകളിലുണ്ടല്ലോ, ജസ്റ്റ് വിശപ്പിന് ഫുഡ് കഴിക്കാൻ പോകുന്ന, അങ്ങനെയല്ല. ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്, ദൂരെ നിന്നൊക്കെ വരും, പല സ്ഥലത്തു നിന്ന് വരും, തേടി പിടിച്ച് വരും, വരിക, ആസ്വദിച്ച് ഫുഡ് കഴിക്കുക, കഴിച്ചിട്ട് പോവുക, ആ ഒരു ഒറ്റ മൈൻഡോടെ വരുന്നവരാണ്. നമുക്ക് വേറെ ബ്രാഞ്ചുകളൊന്നുമില്ല, വേറെ ബ്രാഞ്ച് ഇല്ല, അതാണ്. ഹായ്, നമസ്കാരം. നെയ്യാർ ടൈംസിന്റെ ഏറ്റവും പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങൾ ട്രിവാൻഡ്രത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, ട്രിവാൻഡ്രം എന്ന് കേട്ടാലേ എല്ലാവരും ചിന്തിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ബാലരാമപുരം കട്ടച്ചക്കുഴി. കട്ടച്ചക്കുഴി സ്പെഷ്യൽ നാടൻ പുരട്ട് എവിടത്തെയാണ്? കൃഷ്ണ ഹോട്ടൽ. ഈ കൃഷ്ണ ഹോട്ടലിലേക്കാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടുത്തെ നാടൻ പുരട്ട്, പുട്ട്, പൊറോട്ട തുടങ്ങി കാന്താരി ചിക്കൻ, ഇങ്ങനെ കുറേ ഐറ്റമൊക്കെ ഉണ്ട്. കാന്താരി ചിക്കനും നമ്മുടെ വിഴിഞ്ഞ കാന്താരിയല്ല കേട്ടോ, അത് നമ്മുടെ നാടൻ പുരട്ടിൻ്റെ കാന്താരിയാണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഉള്ള വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ഫുഡ് വിഭവങ്ങൾ എല്ലാം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് കൂടുതൽ പുതിയ വീഡിയോസ് എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് എത്ര പ്ലാറ്റ്ഫോം ഉണ്ടെന്ന് പറഞ്ഞു തരാം. ഒന്ന് യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഫോളോ ചെയ്യുക, ഫോളോ ചെയ്ത് കൂടെ കൂടുക. നാടൻ വിഭവങ്ങൾ കൊണ്ട് കേരളത്തെ മൊത്തം ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന, നാടൻ വിഭവങ്ങൾ കൊണ്ട് ഒരു ആറാട്ട് തന്നെ നടത്തുന്ന നമ്മുടെ കൃഷ്ണ ഹോട്ടൽ, അത് ബാലരാമപുരം കട്ടച്ചക്കുഴി തിരുവനന്തപുരത്ത്, ആ കൃഷ്ണ ഹോട്ടലിലെ ചേട്ടനാണ് ഷാജി ചേട്ടൻ. ഇവിടെ നിന്നാണ് കട്ടച്ചക്കുഴി നാടൻ പുരട്ടെന്നുള്ള വിഭവം ഈ കേരളം മൊത്തം ഫേമസ് ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഏത് ഭാഗത്ത് പോയാലും, ഞാൻ ദിവസം വെള്ളറട പോയപ്പോൾ വെള്ളറടയിൽ വിളിച്ചിരിക്കുന്നു കട്ടച്ചക്കുഴി നാടൻ പുരട്ടെന്ന്. അപ്പോൾ ഈ സംഭവം പോയത് ഈ കൃഷ്ണ ഹോട്ടലിൽ നിന്നാണ്. കൃഷ്ണ ഹോട്ടലിൽ നിന്ന് ഇപ്പോൾ പലയിടത്തേക്കായിട്ട് സ്പ്ലിറ്റായി പലരും തുടങ്ങിയിട്ടുണ്ടെങ്കിലും ആ ഒരു മാതൃത്വത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് എല്ലായിടത്തും കിട്ടത്തില്ല. അത് ഇവിടെ കിട്ടും, കൃഷ്ണ ഹോട്ടൽ ഇവിടെ തന്നെ വരണം ഈ ഷാജി ചേട്ടൻ്റെ കടയിലേക്ക്. ഇവിടെ എന്തൊക്കെയുണ്ട് വെറൈറ്റീസ്? തോരൻ, കാന്താരി, ലിവർ, പുട്ട്, കപ്പ, ഇതെല്ലാം നാടൻ കൊണ്ടുള്ളതാണ്. ഈ ലിവർ, കാന്താരി, എല്ലാം തോരനായാലും എല്ലാം കാന്താരി, എല്ലാം നാടനാണ്. പ്യുവർ നാടൻ കോഴിയാണ്, പ്യുവർ വെളിച്ചെണ്ണയിൽ നിങ്ങൾ ഇവിടുത്തെ ഒരു ക്രിയേറ്റിവിറ്റിയിൽ ഉണ്ടാക്കി തരുന്നതാണ്. ഇവിടുത്തെ ടേസ്റ്റി മസാല എല്ലാം അടിപൊളിയാണ്. പൊറോട്ടയുണ്ട്, അപ്പം അല്ല, ദോശയുണ്ട്, പുട്ടുണ്ട്, മരച്ചീനിയുണ്ട്. ഉച്ചയ്ക്ക് ഊണുണ്ടല്ലേ? ഉച്ചയ്ക്ക് ആ എങ്ങനെ പോകുന്നു കടാ? ന്യായമായ കച്ചവടം ഉണ്ട്. എത്ര വർഷമായി? ഇതിപ്പോ 30 വർഷം കൂടുതലായി. അച്ഛനാണ് എന്റെ ആള്. പുള്ളിയുടെ അച്ഛൻ, അച്ഛന്റെ പേരെന്തായിരുന്നു? കൃഷ്ണൻകുട്ടി. അച്ഛൻ കൃഷ്ണൻകുട്ടിയാണ് ഈ കൃഷ്ണ ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടൽ തുടങ്ങി. അപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് ചേട്ടന് എന്താ പറയാനുള്ളത്? നമുക്ക് വേറെ ബ്രാഞ്ചുകളൊന്നുമില്ല, വേറെ ബ്രാഞ്ച് ഇല്ല, അതാണ്. പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ടല്ലോ കട്ടച്ചക്കുഴി നാടൻ പുരട്ട് കിട്ടുന്ന കട എന്ന് പറഞ്ഞിട്ട്, അതൊന്നും ഇവരുടേതല്ല, ഇവർക്ക് വേറെ ബ്രാഞ്ച് ഇല്ല, ഇത് ഒറ്റ സ്ഥാപനമേ ഉള്ളൂ. ഇവിടെ തന്നെ വരണം കൃഷ്ണ ഹോട്ടൽ. നല്ല ടേസ്റ്റ് അല്ലേ? സത്യത്തിൽ ഇവിടെ നിന്നാണ് ഈ വിഭവം പുറത്തോട്ട് എല്ലാവരും ഒരുപാട് പേര് തുടങ്ങിയത്. ഇവിടെ നിന്നാണ് കട്ടച്ചക്കുഴി പെട്ടെന്ന് പറയുന്നത്. ഇതാണ് ഇവിടെ നാടൻ കോഴിയുടെ കാന്താരിയാണ്. കാന്താരിയാണ്? കാന്താരി ഇല്ല, നാടൻ കോഴിയാണ്. ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള സംഭവങ്ങളാണ് ഇവിടെ. തോരനായാലും പെരട്ടായാലും കാന്താരിയായാലും ലിവറായാലും ഒക്കെ നല്ല ഡിമാൻഡുണ്ട്. നമ്മുടെ കട്ടച്ചക്കുഴി സ്ഥലമെന്ന് കേൾക്കുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് എപ്പോഴും ഒരു പെരട്ടായിരുന്നു, കട്ടച്ചക്കുഴി പെരട്ട്. അതും കട്ടച്ചക്കുഴി പെരട്ടിൽ ആദ്യം ചിന്തിക്കുന്ന ഒരു ഹോട്ടലാണ് കൃഷ്ണ ഹോട്ടൽ. ഈ കൃഷ്ണ ഹോട്ടൽ തന്നെയാണ് ഈ പെരട്ടിൻ്റെ ഈ ഒരു മോഡൽ കൊണ്ടുവന്നത് കേരളത്തിൽ. കേരളത്തിൽ ഒന്നും ഇട്ടു കൊണ്ടുവന്നത് പക്ഷേ ഫേമസ് ആണ്. കാരണം വെച്ചാൽ ഒരുപാട് തിരുവനന്തപുരത്ത് മാത്രമല്ല, ഇതിന് പുറത്തുള്ള ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്. ഈ കൃഷ്ണ ഹോട്ടലിൽ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നവര്, നമ്മൾ സാധാരണ നാട്ടുമ്പുറത്തൊക്കെയുള്ള കടകളിലുണ്ടല്ലോ, ജസ്റ്റ് വിശപ്പിന് ഫുഡ് കഴിക്കാൻ പോകുന്ന, അങ്ങനെയല്ല. ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്, ദൂരെ നിന്നൊക്കെ വരും, പല സ്ഥലത്തു നിന്ന് വരും, തേടി പിടിച്ച് വരും, വരിക, ആസ്വദിച്ച് ഫുഡ് കഴിക്കുക, കഴിച്ചിട്ട് പോവുക, ആ ഒരു ഒറ്റ മൈൻഡോട് വരുന്നവരാണ്. ഇവരുടെ ഫുഡും നല്ല ടേസ്റ്റിയാണ്. റിപ്പീറ്റ് ചെയ്ത ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട്. എനിക്ക് ലിവറിന്റെ ഒരു മസാല കൂട്ടൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പൊറോട്ടക്കാട്ട് എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ പോകുന്ന ഫുഡും പെരട്ടുമാണ്. ഇവിടുത്തെ കോമ്പിനേഷൻ അതാണ്, ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ തോന്നുന്നത് ഫുഡും പെരട്ടുമാണ്. വേറെ ഐറ്റം ഉണ്ട്, മരച്ചിനി. ശരിക്കുള്ള ഒരു കട്ടച്ചക്കുഴി പെരട്ട് ശരിക്കും കിട്ടുന്ന ആ ഒരു മാതൃ സ്ഥാപനത്തിൽ വന്നതിന്റെ ഒരു സന്തോഷമാണ് നമുക്ക്. എല്ലാവരുടെ മുഖത്തും അതെ അതെ, കാരണം
ഇതിനു മുമ്പ് കട്ടച്ചൽക്കുഴി പെരട്ട് കഴിച്ചിട്ടുണ്ടെങ്കിലും അത് ഇതിൻ്റെ പേരിലുള്ള മറ്റു സമാനങ്ങളിലൊന്നാണ്. ഇത് കാന്താരി ചിക്കനാണ്, നമ്മുടെ നാടൻ പെരട്ടിലുള്ള കാന്താരി ചിക്കൻ. ഇത് കാണുമ്പോൾ കാഴ്ചയിലൊരു വൈറ്റിഷ് പോലെയൊക്കെയാണ് ഇരിക്കുന്നത്, പക്ഷേ കഴിക്കുമ്പോൾ കാന്താരിയുടെ ഫ്ലവർ കറക്റ്റായിട്ട് ആ എരിവിൻ്റെ മസാല ഇതെല്ലാം കാന്താരിയുടെ കറക്റ്റ് ഫ്ലവർ വരുന്നുണ്ട്. ഇവിടേക്ക് വരാനുള്ള വഴി എന്ന് പറയുന്ന ബാലരാമപുരത്തു നിന്ന് നമ്മുടെ തെങ്ങ് ഗവേഷണ കേന്ദ്രമുണ്ട് ഇവിടെ റോഡിൽ കട്ടച്ചക്കുഴി ജംഗ്ഷനിൽ. അപ്പോൾ അവിടെ നിന്ന് റോഡ് ഫ്രണ്ടിലോട്ടുണ്ട്, ആ റോഡിൽ വന്നു കഴിയുമ്പോൾ നേരെ ഈ ഹോട്ടലിലേക്ക് എത്തും. അപ്പോൾ ചാനലിലോട്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് കൂടുതൽ പുതിയ വീഡിയോസ് എത്തുന്നതാണ്.